നമസ്കാരം, എസ് ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാരകായുധങ്ങളുമായി മൂന്നംഗ ക്വട്ടേഷൻ സംഘത്തെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടുങ്ങല്ലൂർ മേത്തറ കടുക്കച്ചുവട് ശാസ്താം കോവിൽ ക്ഷേത്രത്തിൽ മോഷണം, അഞ്ച് ഭണ്ഡാരങ്ങളിലെ പണം കവർന്നു. പെരിങ്ങരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജൈവ കാർഷിക വിപണന കേന്ദ്രം ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. മാരകായുധങ്ങളുമായി മൂന്നംഗ ക്വട്ടേഷൻ സംഘത്തെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളാങ്ങല്ലൂർ സ്വദേശി അറപ്പുള്ളി വീട്ടിൽ ബാലകൃഷ്ണൻ, എസ് എൻ പുരം ചെമ്പല്ലൂർ ഇല്ലിച്ചോട് സ്വദേശികളായ മണത്തല വീട്ടിൽ സനീഷ്, സഹോദരൻ സജിത് എന്നിവരെയാണ് മതിലകം എസ് ഐ എം കെ ഷാജിയും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് കയ്പമംഗലം ചളിങ്ങാട് നിന്നും ഇവരെ അറസ്റ്റ് ചെയ്തത്. ബൈക്കിലെത്തിയ സംഘത്തെ സംശയം തോന്നിയ നാട്ടുകാർ തടഞ്ഞു നിർത്തി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നിരവധി വധശ്രമക്കേസിലെ പ്രതിയാണ് ബാലകൃഷ്ണൻ. ഇരിങ്ങാലക്കുട, മാള, ചാലക്കുടി എന്നീ സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. പ്രതികളെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി. കൊടുങ്ങല്ലൂർ മേത്തല കടുക്കച്ചുവട് ശാസ്താം കോവിൽ ക്ഷേത്രത്തിൽ മോഷണം, അഞ്ച് ഭണ്ഡാരങ്ങളിലെ പണം കവർന്നു. ക്ഷേത്രത്തിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന അഞ്ച് ഭണ്ഡാരങ്ങളാണ് കുത്തിത്തുറന്നത്. അഞ്ച് ഭണ്ഡാരങ്ങളിലും ഉണ്ടായിരുന്ന ചില്ലറയൊഴികെയുള്ള വഴിപാട് പണം മുഴുവൻ കവർന്നിട്ടുണ്ട്. ക്ഷേത്രത്തിലുണ്ടായിരുന്ന കമ്പിപ്പാറ ഉപയോഗിച്ചാണ് ഭണ്ഡാരങ്ങൾ തകർത്തതെന്ന് കരുതുന്നു. ഈ കമ്പിപ്പാറ ക്ഷേത്ര പരിസരത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 4:30 ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിഞ്ഞത്. തുടർന്ന് ക്ഷേത്രഭരണസമിതി ജീവനക്കാർ പോലീസിന് വിവരമറിയിച്ചതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. പെരിങ്ങനം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ജൈവ കാർഷിക വിപണന കേന്ദ്രം ആരംഭിച്ചു. അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ഓഫീസിലും വിധി നിർത്തിയിരുന്നു. ആ മീറ്റിൽ വെച്ചാണ് നമ്മള് പഞ്ചായത്തുകളിലെല്ലാം ജൈവ പച്ചക്കറി സ്റ്റാളുകൾ ആരംഭിക്കണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് പഞ്ചായത്ത് വിട്ടുപോയിരിക്കില്ല. നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ ആരംഭിക്കണം. പല പഞ്ചായത്തുകളിലും താല്പര്യപൂർവ്വം ഉണ്ടായിരുന്നെങ്കിലും നിങ്ങളുടെ പഞ്ചായത്തിൽ അത് കൃഷി ഓഫീസിനോട് താല്പര്യപൂർവ്വം വിചാരത്തില് കുട്ടികൾക്കുണ്ടായി. പഞ്ചായത്ത് പ്രസിഡന്റ് ബൃന്ദ പ്രേംദാസ് അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ ശ്രീനിവാസൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ എം സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ആർ രവീന്ദ്രൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ നാസർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഉഷാ പ്രകാശൻ, ടി പി രഘുനാഥ്, വിനീത മോഹൻദാസ്, പെരിഞ്ഞനം സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് എം കെ സത്യനാഥൻ മാസ്റ്റർ, കാർഷിക വികസന സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഓണച്ചന്ത പഞ്ചായത്ത് പ്രസിഡന്റ് അനിതാ ബാബു ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ട കുടുംബശ്രീക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവർക്കൊരു കൂടുതൽ ചെലവ് വഹിക്കുവാൻ കഴിയാത്തൊരു അന്തരീക്ഷത്തിലാണ് ഇവിടെ ഈ സ്ഥാപനം തുറക്കപ്പെട്ടിട്ടുള്ളത്. അവരെ സഹായിക്കേണ്ടത് നാട്ടുകാരെ, നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കുടുംബശ്രീ പ്രസ്ഥാനം വളരെ മുന്നിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് എല്ലാവരോടും, പ്രത്യേകിച്ച് എല്ലാ നാട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, ഈ സംരംഭത്തിനെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാകണം. കാരണം നമ്മുടെ നാട്ടില് നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ കൂട്ടായ്മയെയും എല്ലാം സംരക്ഷിക്കുന്നത് നമ്മുടെ കുടുംബശ്രീ വനിതകളാണ്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി ഉല്ലാസ് അധ്യക്ഷയായി. ഗായകൻ ഗോവിന്ദ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ബി താജുദ്ദീൻ ആദ്യ വിൽപ്പന നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഹഫ്സ ഒഫൂർ, സി ഡി എസ് ചെയർപേഴ്സൺ എൽ സി വിൽസെന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ എസ് സുരേഷ്, എം ജി ചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി റാഫേൽ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുത്തു. കയ്പമംഗലം പഞ്ചായത്ത് 14-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും ആഭിമുഖ്യത്തിൽ സൗഹൃദ സദസ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് 70 വയസ്സ് പിന്നിട്ടവരെ ആദരിക്കൽ, പെൻഷൻ വിതരണം, ഓണം, പെരുന്നാൾ പുടവ നൽകൽ,
അംഗൻവാടി തൊഴിലുറപ്പ് പ്രവർത്തകരെ അനുമോദിക്കൽ, നല്ല കുടുംബശ്രീ യൂണിറ്റിനുള്ള അവാർഡ് വിതരണം എന്നിവ നടന്നു. MICO UP സ്കൂളിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് PA ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് പ്രസിഡന്റ് PK ബഷീർ അധ്യക്ഷനായി. PB താജുദ്ദീൻ, CA ജലീൽ, PA സെയ്ദ് മുഹമ്മദ് ഹാജി, TK അബ്ദുറഹ്മാൻ, AVA ബക്കർ, ഷിഹാബ് മലബാർ, KS ഷാനവാസ്, PSM ഹുസൈൻ, KA ആരിഫ്, UY സുധീർ, UY ഷമീർ എന്നിവർ സംസാരിച്ചു. കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരാണ് KMCC യുടെ പ്രവർത്തകന്മാരാണ്. കാരണം രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന ജോലി വൈകിട്ട് 6 മണിക്ക് അവസാനിച്ചു. അത് കഴിഞ്ഞ് ശിസ്ത സമയം അവരുടെ കുടുംബത്തിലുള്ളവരെ ഒന്ന് ടെലിഫോൺ ചെയ്ത് സംസാരിച്ച് എന്തെങ്കിലും അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ വീണ്ടും വൈകുന്നേരം കണക്കുള്ള ആളുകളൊക്കെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ആളുകളെ കണ്ട് ഇവിടുത്തെ നാട്ടിൽ നിന്ന് വരുന്ന കത്തുകൾക്കും സഹായങ്ങൾക്കും അതുപോലെ നേരത്തെ പറഞ്ഞ വീട് വെക്കലിനും മറ്റുള്ള സഹായം കണ്ടത് ബാക്കിയുള്ള സിദ്ധ സമയം കൂടി നടന്ന് മറ്റുള്ള സഹോദരന്മാരിൽ നിന്നും കണ്ട് അവരിൽ നിന്നും ആകുന്ന സഹായങ്ങൾ രൂപപ്പെടുത്തിയാണ് ഇത്തരം പരിപാടികളൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊന്നും ഞങ്ങൾക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ആ സമയത്തുള്ള പ്രാർത്ഥന ഈ ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവണം. പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് MK സത്യനാഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി CP ഉണ്ണികൃഷ്ണൻ, KP ഷാജി, KD രാഗിന്ദ്, KM ഷാജി, PA സുധീർ എന്നിവർ സംസാരിച്ചു. മതിലകം പോലീസും കെയർ കമ്മിറ്റിയും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പൂക്കള മത്സരവും വിവിധ കലാപരിപാടികളും നടത്തി. മതിലകം OLF GHS സ്കൂളിൽ നടന്ന ഓണാഘോഷം SI MK ഷാജി ഉദ്ഘാടനം ചെയ്തു. കെയർ കമ്മിറ്റി അംഗങ്ങളായ EM ഷമീർ, KY ആസിസ്, KK ബാബുരാജ് എന്നിവർ നേതൃത്വം നൽകി. ഇനിയൊരു ഇടവേള.